കവിത നാളെയുടെ ലോകം. സായന്തനത്തിൽ ഗ്രാമീണ വീഥിയിലൂടെ ഏകനായി ഞാൻ പതുക്കെ നടക്കവേ, കൂട്ടിനായോടിയെത്തുന്നു പൂർവസ്മൃതികളും കാലത്തിൻ ഗതിവിഗതികളും. ഇങ്ങനെ കാലത്തിൻ കളിയോടം മുന്നോട്ടു നീങ്ങവേ, മാറ്റത്തിൻ മണിനാദം മുഴങ്ങുന്നു ചുറ്റിലും. മാറ്റമില്ലാത്തതായി ലോകത്ത് ഒന്നുമില്ലെന്ന ഗുരുവചനം കേൾപ്പൂ ശബ്ദവീചിയായി. നാട്ടാരു നാട്ടുവിശേഷം പറഞ്ഞിരുന്ന ആൽത്തറയും ഇന്ന് അനാഥമായിരിപ്പൂ. നാട്ടുവഴികളെല്ലാം വീതിയേറും വീഥികളായി നാഗരിക സൗന്ദര്യമോടെ വിലസുന്നു. ചീറിപ്പായുന്ന ഇരുചക്രവാഹനവും യൗവനത്തിൻ വർണ്ണത്തുടിപ്പായി മാറുന്നു. ഒറ്റയടിപ്പാതകൾ ശോകാദ്രമൗനമായി ആരോരുമറിയാതെ തേങ്ങുന്നു മൂകമായി. ആഡംബരമായി മാറ്റിവെച്ചതെല്ലാം ഇന്നു അത്യാവശ്യങ്ങളായി പല്ലിളിക്കുന്നു ചുറ്റിലും. തിരക്കിനാൽ ഭക്ഷണ രീതികളെല്ലാം മാറ്റിമറിച്ചു പുതുമാനവരാം നമ്മൾ. ഒന്നിനുമൊട്ടും സമയമില്ലാത്ത നാം ഇന്നു സൗഹൃദങ്ങൾ പോലും തീരെ മറന്നുപോയി. നല്ല സന്ദേശവാഹിനി കയ്യിലുണ്ടാകവേ എന്തിനു നാം വൃഥാ സമയം കളയണം. ബന്ധങ്ങളെല്ലാം ഹായ് ഒതുങ്ങവേ പുഞ്ചിരിക്കാൻ നാം പഠനാർത്ഥിയാവണം. ശബ്ദ സന്ദേശത്തിലൂടെ ആശയം പങ്കുവയ്ക്കുന്ന കാലത്തിലാണു നാം. കൃത്രിമ ബുദ്ധി ലോകം ഭരിക്കുമ്പോൾ ഗുണകോഷ്ഠമെന്തിനു ചൊല്ലി പഠിക്കണം. അറിവിന്റെ വാതായനം മലർക്കെ തുറക്കവേ അയൽവാസികൾ അന്യരായി മാറിടും. നാളെയുടെ നാളിൽ ഒരു പക്ഷേ അച്ഛനും അമ്മയും ആരെന്നറിയുവാൻ വേഗവിരലിനാൽ പൊരുതിടും മക്കൾ. വേഗയാത്രകളിൽ ജാള്യതയോടെ നാം. ചൊവ്വയിൽ നല്ല ജോലിയുള്ള പയ്യനു വ്യാഴത്തിൽ ബഹുനില കമ്പനിയുണ്ടത്രേ. 10,000 പേരുടെ കഠിന ജോലിയും ഒറ്റയ്ക്ക് ചെയ്തിടും രൂപസാദൃശൻ. കാട്ടരുവിയും പുഴകളും കാനന ഭംഗിയും കാണുവാൻ ആളുകളൊന്നും ഉണ്ടാവില്ല നാളെ. ശീതീകരിച്ച മുറികളിൽ തളരാതെ സുഖമായുറങ്ങട്ടെ വരും കാലത്തിൻ മക്കൾ. ഈ കവിതയുടെ രചന ലക്ഷ്മണൻ പ്രിയംവദ, ആലാപനം ശ്രീകല ബാബു.